വെൽക്കം ടു ഗ്ലിറ്റ്സ് ഇന്ത്യ ഫാഷൻസ്. ഇന്ന് ഹാൻഡ്ലൂം കോട്ടൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ബ്ലാക്കും വൈറ്റും അൺസ്റ്റിച്ച്ഡ് സ്യൂട്ടിൻ്റെ വീഡിയോ ആണ്. ഫസ്റ്റ് വൺ വരുന്നത് ബ്ലാക്ക് ഷെയ്ഡാണ്. അതിൽ വൈറ്റ് കളർ ദുപ്പട്ടയും ഗ്രേ കളറിൽ ബോർഡറോട് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയിൽ ബോട്ടം വരുന്നത് സ്ട്രൈപ്സ് ആണ്. റേറ്റ് വരുന്നത് 1495. നെക്സ്റ്റ് കളർ വരുന്നത് വൈറ്റ് കളറാണ്. അതിലൊരു ഗ്രേ കളറിലെ ദുപ്പട്ടയും ബ്ലാക്ക് ബോർഡറുമാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് സ്ട്രൈപ്സ് ആണ്. ബ്ലാക്ക് കളറിലാണ് ബോട്ടം പീസ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 1495. രണ്ട് കളേഴ്സാണ് ഇന്ന് വീഡിയോയിൽ കാണിച്ചത്. വെബ്സൈറ്റ് ബുക്ക് ചെയ്യാം. വെബ്സൈറ്റ് id www.glitzindia.in.